ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ജസ്മീസ് വേൾഡ്. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു തക്കാരത്തിൻ്റെ വീഡിയോ ആണ്. തക്കാരം എന്ന് വെച്ചാൽ നമ്മളെങ്ങോട്ടല്ല, തക്കാരം എന്ന് വെച്ചാൽ മംഗളം കഴിഞ്ഞിട്ട് ഫസ്റ്റ് കൊടുക്കുന്നത് മാത്രമൊന്നുമല്ല, എപ്പോൾ ആരാരും ക്ഷണിച്ചാലും അതിന് നമ്മൾ തക്കാരം തന്നെയാണ് പറയുക. അതിപ്പോൾ ചെറിയതായിക്കോട്ടെ വലിയതായിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് തക്കാരം തക്കാരം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി തക്കാരത്തിൻ്റെ ഒരു വ്ലോഗായിട്ട് അത് വന്നിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, ഇതിൽ വേറെയും കുറച്ച് നമ്മൾ പുറത്തെല്ലാം പോകുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ അതിലും എല്ലാം ഒരു സന്തോഷമുള്ള ഒരു വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ ആരും എന്നെ പോലെ ലാസ്റ്റ് കണ്ടിട്ട് ഫസ്റ്റ് കാണാമെന്ന് വിചാരിക്കരുത്, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് എന്താക്കുക, എൻ്റെ ചാനൽ പെട്ടെന്നൊന്ന് മോണിറ്റൈസേഷൻ എന്ന് പറയാറുണ്ടോ, ചാനൽ പെട്ടെന്നൊന്ന് സെറ്റാക്കി തന്നാൽ ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ ട്രീറ്റ് തരുന്നതായിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ ഇതാ പെരിങ്ങത്തൊരു പാലം എന്നെല്ലാം കാണുന്നുണ്ടല്ലേ, അപ്പോൾ അതെല്ലാം ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. അപ്പോൾ ഇവിടെ നിന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞായറാഴ്ച ഉള്ള ഒരു വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഇത് ഞാൻ ചില സാങ്കേതിക തകരാറുകൾ കാരണം ഇന്നാണ് പോസ്റ്റ് ചെയ്യുന്നത്, അതായത് ചൊവ്വാഴ്ച. അപ്പോൾ ഇതാ ഇവിടുന്ന് ഉമ്മ എളനീം പറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളെ ഞാൻ പേടിപ്പിച്ചിട്ട് ഇതൊന്ന് ആയി വരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഓളെ അകത്തേക്ക് പായ്ക്കലാന്ന്. അപ്പോൾ എളനീം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ കുത്തിയിട്ട് പറിക്കലാന്ന്. അപ്പോൾ നല്ല വലിയൊരു എളനീൻ തന്നെ കിട്ടിയിട്ടുണ്ടേനോ. അപ്പോൾ പറിച്ചവരെല്ലാം കുടിക്കലുണ്ടാവുക എന്ന് പറഞ്ഞതുപോലെ തന്നെ പറിച്ച നമ്മളല്ലേ കുടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല വലിയ എളനീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ലേനോ, ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇത് ഒന്ന് അടക്കുണ്ടാക്കണം. അപ്പോൾ ഇത് അന്ന് രാവിലത്തേതാണ് കേട്ടോ, രാവിലെ അന്ന് ഒന്ന് പുറത്തെല്ലാം എളനീൻ പറിക്കാനെല്ലാം പോയിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് നേരെ പോക്കാന്നൊരു ഒന്നര അങ്ങനെ ആയിട്ടുള്ള എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടേനു. ഈ ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നു, ആരോനെ കൊണ്ട് പറയുന്ന പോലെ തോന്നുന്നു. മാപ്പിള എന്ന് പറയുന്നത് എനിക്കൊരു സുഖം, പക്ഷേങ്കിൽ എന്താക്കാനാ, എൻ്റെ വ്യൂവേഴ്സ് വിടുന്നില്ല മാപ്പിള എന്ന് പറയാനേ. പിന്നെ എന്തെന്നാ ഞാൻ പറയേണ്ടത് ആക്കാനുള്ളത്, ഞാൻ ഇതുവരെ ഇക്കാന്നൊന്നും വിളിച്ചിട്ട് ശീലമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ആക്കുക. എന്തായാലും ഇവർ വന്നിട്ടുണ്ടേനു, ആ തന്നെ ഈ ഇവർ തന്നെ അത് ഞാൻ പറയല്. അങ്ങനെ നമ്മൾ പോക്കാന്ന് കേട്ടാ. അപ്പോൾ പെരിങ്ങത്തൂരാണ് നമുക്ക് പോകേണ്ടത്, പെരിങ്ങത്തൂർ എത്തണ്ട, എന്നാലും ഒരു പ്രോപ്പർ പെരിങ്ങത്തൂരാണെന്ന് തന്നെ പറയാം. അങ്ങനെ ഇതാ നമ്മൾ പോവലാന്ന്, മോള് മുന്നിലിരിക്കുന്നുണ്ട്. ഇതേണ്ട, ഇപ്പോൾ എൻ്റെ ഷിടുമണി ഇപ്പോൾ ഒരിടത്ത് പോയിട്ടേണ്ട. ഇവനെങ്ങനെയാണ്, ഇവന് അവസരം കിട്ടിയാൽ ഫുള്ള് ഓരോരുത്തർ തന്നെ, അത് വെറു അവസരവാദിയാണ്. എൻ്റെ ഒക്കെ നിൽക്കുമെങ്കിലും അല്ലാത്ത ടൈമെല്ലാം നോക്കിയാൽ ഓരോക്കെ തന്നെ ഉണ്ടാവുക, മഷാല്ല. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അലിയാർക്ക. അപ്പോൾ ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ഉറച്ചിരിക്കുന്നുണ്ടാവും, സത്യം പറഞ്ഞാൽ ഓർ എന്തായാലും കാണുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഓരോ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്, ഇത് എൻ്റെ മാപ്പിളൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോനായിട്ട് വരും. ആ അങ്ങനെയല്ലേ, ആ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആടെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. മംഗളം കഴിഞ്ഞിട്ട് 6 കൊല്ലമാവാനായി, ഇപ്പം അത് കേട്ടോ നമ്മൾ ശരിക്കും പോകുന്നത്. കാരണം ഓരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ലേറ്റായി പോയി. പിന്നെ ഇവർക്ക് ലീവ് ഉണ്ടാവില്ല, അങ്ങനെയല്ല ലേറ്റായിപ്പോയി. അപ്പോൾ ഇവർ പോക്കിണ്ടേനോ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ ഇതോടെ മോളെ റൂമിൽ എത്തിയിട്ടുണ്ട് വെറുതെ ഇരുന്നതിന്. അപ്പോൾ ആൽബവും കാര്യങ്ങളും അവരെ പണ്ടുള്ള ആൽബങ്ങളെല്ലാം കാണിച്ച് എടുത്താന്ന് കേട്ടോ. അതോടെ മോളാണ് അപ്പോൾ അവളെല്ലാം ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ആൽബം എല്ലാം കാണിച്ച് തരുത്താണ്. അപ്പോൾ ആൽബം ഒന്നും ഞാൻ ബ്രീഫായിട്ട് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ, എവിടുന്നല്ലോ കുറച്ച് പോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. എന്നെ കാണുമ്പോൾ തന്നെ ഓടിയ ടീംസാണ് ഇവർ, ഫോണിൽ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഓടിയ ആൾക്കാരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെ ഞാൻ ഇതിൽ കാണിക്കേണ്ടതേനും, പിന്നെ ചില മാനുഷിക പരിഗണനകൾ കൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഉള്ള ഹസ്ബൻഡും ഉള്ള പിക്കെല്ലാം കേട്ടോ. ഇത് അന്ന് അത്ര വലിയ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നില്ല, അതെല്ലാം ഓരോരുത്തർ പ്രൈവസി അല്ലേ, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഇപ്പോൾ ഞാനാണെങ്കിലും ഇപ്പോൾ ഒരു യൂട്യൂബർ ആവുന്നതിന് മുന്നേ എനിക്ക് ഞാനെന്ന് വെച്ചാൽ അത്രക്ക് ക്യാമറ ശരിയായിട്ട് എനിക്കൊരു ഫോട്ടോ പോലും എടുക്കുന്ന ഇഷ്ടമില്ലേനു. അങ്ങനത്തെ എൻ്റെ മാപ്പിളയാണ്, കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഫോട്ടോ എടുപ്പിച്ചിട്ട് വീഡിയോ എടുപ്പിച്ചിട്ട് എല്ലാം എന്നെ ശീലിപ്പിച്ച് കൊണ്ടാണ്. എന്നെ ഒരു ട്രാക്കിൽ കൈപിടിച്ച് കാറ്റി തന്നത് എൻ്റെ ഹസ്ബൻഡാണ്, വേറെ ആരുമല്ല. എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഈ ഒരു ഇന്ന് ഞാൻ ഈ പറയുന്ന ടൈം വരെ എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്ത് തന്നിട്ട് എൻ്റെ ഇങ്ങനെ ഞാൻ മടിയെന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്ത് നിന്ന് എന്നെ പുഷ് ചെയ്ത് വിടുന്നത് ഓറാന്ന് കേട്ടോ. അപ്പം ഓൾ ക്രെഡിറ്റ്സ് ഗോസ് ടു മൈ ഹസ്ബൻഡ് എന്ന് തന്നെ ശരിക്കും പറയാം. ബാക്കി എൻ്റെ ഫാമിലി ഫുള്ള് ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയിക്കോട്ടെ എൻ്റെ ഫാമിലി ആയിക്കോട്ടെ ഫുള്ള് സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. എല്ലാ കാര്യത്തിനും വീഡിയോ എടുക്കാനോ വ്ളോഗ് ചെയ്യാനും ഒന്നും ആരും ഒന്നിനും ഒരു തടസ്സമില്ല, അൽഹംദുലില്ല. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കലാന്ന് കേട്ടോ.
ഇപ്പം തന്നെ ടൈം 2:30 അങ്ങനെ ആയിട്ടുണ്ടായിരുന്നല്ല. അടിപൊളി ചിക്കൻ മന്തി, പിന്നെ മീൻ ബിരിയാണി, പിന്നെ വേറെ എന്തെങ്കിലും സാലഡ് ഉണ്ടേനു, പിന്നെ പുഡിങ് ഉണ്ടേനു, അങ്ങനെ അടിപൊളി ആക്കിയിട്ടുണ്ടേനു. ഒരു അമ്മായി നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് നല്ലപോലെ നമ്മളെ ട്രീറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നമ്മളെല്ലാവരും മന്തി തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഓരോട് പറയണമല്ലോ. പിന്നെ ഇതാ ഇത് പുഡിങ്ങാണ് കേട്ടോ, ഇത് ഇളനീറിൻ്റെ പുഡിങ്ങേനും അത് നല്ല അടിപൊളിയുണ്ട്. സ്പൂണ് ഉണ്ട്, വലിയ സ്പൂൺ. എൻ്റെ ഓരോ മോള് പറയുന്നുണ്ട് നിങ്ങൾക്ക് ചെറിയ സ്പൂണൊന്നും കിട്ടിയില്ലേ, നമ്മളെ കുറവാക്കാനായി നിങ്ങൾ ഇത്ര വലിയ സ്പൂണെല്ലാം കൊണ്ടെടുത്തിക്കുന്നത് പറയുന്നത്. നമ്മളും ഞമ്മളാണ് കേട്ടോ, നമ്മൾ പച്ചയായിട്ട് തന്നെ കാണിക്കും. കാരണം എനിക്ക് വേണമെങ്കിൽ അവിടെ കുഞ്ഞ് സ്പൂണെല്ലാം ഇട്ട് ഓവറാക്കിയിട്ടില്ല കാണിക്കേനു, പക്ഷേ അത് വേണ്ട. അത് അതുപോലെ തന്നെ നിങ്ങളെ മുന്നിൽ കാണിക്കാമെന്നാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ അങ്ങനെ കാണുന്ന ഇഷ്ടമുള്ളവരായിരിക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അങ്ങനെ ഇതാ ഇവരെല്ലാം ഇവിടുന്ന് ഭയങ്കര ഡിസ്കഷനാണ് കേട്ടോ. എന്തോ വലിയ ആനക്കാരിയാണെന്നെല്ലാം തോന്നും, പക്ഷേ എന്തോ ചെറിയ ചേനക്കാരിയാണെന്ന് പറയുന്നത് അത് വേറെ വിഷയം. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അവർക്ക് ഇവിടെ അല്ല വേറെ വീടെടുക്കുന്നുണ്ട്, ഈ ഒരു വീട് അവർ പോകുന്നതാണ് ഇവിടുന്ന്. അപ്പോൾ വേറെ വീടെടുക്കുന്നുണ്ട്. അപ്പോൾ ആടെയെല്ലാം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം പണി തീരാത്ത വീടാണ്. അപ്പോൾ ഇൻഷാല്ലാ പണിയെല്ലാം തീർന്ന് വീട്ടിൽ കൂടെല്ലാം പോയിട്ട് ഹോം ടൂറെല്ലാം ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഒരു മനസ്സിലിരിപ്പ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഹോം ടൂറൊന്നും ആയിട്ട് ചെയ്തിട്ടില്ല. പിന്നെ അവർ എന്നെപ്പോലെ തന്നെ കുറേ ചെടികളാണ് സ്നേഹിക്കുന്ന മനുഷ്യന്മാരാണെന്നുണ്ട്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞാനവിടെ വീടെല്ലാം ഒന്ന് മേലെല്ലാം പോയി കാണലാന്ന്. അപ്പോൾ ആടെ നിന്ന് നമ്മൾ നേരെ പോക്കാന്ന്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഓരോ എടുക്കുന്ന വീട്ടിലും എല്ലാം പോയി കണ്ടിട്ട് നെക്സ്റ്റ് നമ്മളെന്താക്കുക, പെരിങ്ങത്തൂർ പാലത്തുമ്പോൾ പോകാമെന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ള, അതായത് തലശ്ശേരിക്ക് ഇപ്പുറമുള്ള, നാദാപുരത്തിന് ഇപ്പുറമുള്ള എല്ലാവർക്കും പെരിങ്ങത്തൂർ പാലത്തിനെ പറ്റി നല്ലോണം അറിയായിരിക്കും. ഇഷ്ടംപോലെ ചായക്കടികൾ വൈകുന്നേരം ആകുമ്പോൾ എന്താ പറയുക, ഒരു ഏരിയ ഫുള്ളുണ്ട് വെറുതെ പെരിങ്ങത്തൂർ പാലം. നല്ല ഇൻസ്റ്റഗ്രാമിലെല്ലാം അടിച്ചാൽ കാണാൻ പറ്റും, നല്ല അടിപൊളി വൈബുള്ള, നമുക്ക് നല്ല വൈബിൽ പോയിട്ട് വൈകുന്നേരം ചായ ടിക്കാൻ പറ്റും, നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് പെരിങ്ങത്തൂർ പുഴ. അപ്പോൾ പെരിങ്ങത്തൂർ പുഴ ഇപ്പോൾ കുറേ മോഡിഫിക്കേഷനെല്ലാം ചെയ്തിട്ട് നല്ല രസമുണ്ട്. ഇങ്ങനെ സൈഡിലൂടെ റോഡും പിന്നെ ബോട്ട് ജെട്ടിയും പിന്നെ അവിടെ ഒരു ഇതെല്ലാം വന്നിട്ടുണ്ട്, ടർഫെല്ലാം വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടേനു. അങ്ങനെ ഇത് നമ്മൾ അവിടെ പോയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ചായയെല്ലാം കുടിക്കണം, പിന്നെ കുറച്ച് സമയം അവിടെ നല്ല രസമാണ് നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ചായക്കടിയെല്ലാം കണ്ട, എല്ലാം ഉണ്ടേനു, മുളക് ഭജി ഉണ്ടേനു, പിന്നെ അങ്ങ് കായ് പൊരിച്ച് ഉള്ളിവട, ഇറച്ചിപ്പത്തിലി, ഉഴുന്നുവട, അങ്ങനെ എല്ലാ ഫ്രൈ ചെയ്ത ഐറ്റംസും ഉണ്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടേനു കേട്ടോ. അപ്പോൾ ഈ ഒരു പെരിങ്ങത്തൂർ പാലം എന്ന് പറഞ്ഞാൽ തന്നെ വേറെ തന്നെ ഒരു വൈബാണ്, പോവാത്ത ആരും അധികം ഉണ്ടാവില്ല, ഇങ്ങോട്ടുള്ള ആൾക്കാരെല്ലാം എന്തായാലും പോകുന്നില്ല കാര്യം ഉറപ്പാണ് കേട്ടോ. ഇനിയിപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും പോകാത്തവരായിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ലാ എന്തായാലും ഒന്ന് പോയി നോക്കുക, നല്ലോണം ഒന്ന് ആ ഒരു വൈബും ആ ഒരു അറ്റ്മോസ്ഫിയറെല്ലാം ഒന്ന് ഫീൽ ചെയ്തിട്ട് വരാം കേട്ടോ. കേൾക്ക് പിന്നെ നമ്മൾ പെരിങ്ങത്തൂർ പാലല്ലേ എന്ന് പറയും, ഒന്ന് പോയി നോക്കണം, നല്ല രസമുള്ള സംഭവം. ഞാൻ ആദ്യമായിട്ടാണ് പോയത്, ഇത്ര കാലമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മളിതാ ഉഴുന്നുവടയും ബജിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്, അതും അതിൻ്റെ ഒരു ചമ്മന്തിയില്ലേ അതിൻ്റെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല രസമുണ്ടേനു. അങ്ങനെ അതെല്ലാം ഇതാ പെരിങ്ങത്തൂർ പാലത്തിൻ്റെ ബോർഡെല്ലാം വെച്ചിട്ട് കഴിക്കലാണ്. ഇതാണ് കേട്ടോ അടുത്ത ബോട്ട് ചട്ടി. പിന്നെ അവിടെ തന്നെ ഒരു ടെർഫ് ഉണ്ട്, അവിടെ നിന്നിട്ട് നമുക്ക് ആ ഒരു പുഴേൻ്റെ വ്യൂ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മളിത് ആടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം കളിക്കാനെല്ലാം നല്ല സ്പേസ് ഉണ്ട്. ആടെ എൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു, ഓൻ ആടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ഓനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓനെ അവിചാരിതമായിട്ട് കണ്ടതാണ് കേട്ടോ. ആടെ എൻ്റെ ഹസ്ബൻഡ് ആടെ പോയിട്ട് ഓനോട് വർത്തമാനം പറയുന്നുണ്ടേനു. അപ്പോൾ അവൻ ഓനും ഉണ്ടേനു ഇതിൻ്റെ അകത്ത്. അങ്ങനെ ഇത് നമ്മൾ ആടെ നിന്നിട്ട് ബോട്ടിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം, ബോട്ടിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പുഴേൻ്റെ ഇതെല്ലാം ഭംഗി ആസ്വദിക്കലാണ്. പിന്നെ വീഡിയോ എടുക്കാനോ റീൽസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ നല്ല രസമുണ്ടേനു. ഇവിടെ ഇപ്പോൾ ബോട്ട് ഇത് തുടങ്ങിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കരിയാട് വരെ കടിഞ്ഞു വരെയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയെല്ലാം നല്ല കാണാൻ നല്ല രസമാണ്. പക്ഷേ നമ്മളുടെ ടൈമിന് ബോട്ടൊന്നും ഇല്ലേ, നാളെ ഒരു തോണി മാത്രമേ ഉള്ളൂ, ആർക്കും വേണ്ടാത്തൊരു തോണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ പെരിങ്ങത്തൂർ പുഴ. വെള്ളം കയറി കഴിഞ്ഞാൽ ബെടുക്കും, അല്ലാത്ത സമയം വളരെ നല്ലതുമായ പെരിങ്ങത്തൂർ പുഴയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഓരോ മക്കളെല്ലാം, എൻ്റെ മോളും ഇവരുടെ മക്കളുമായിട്ട് ഭയങ്കര സെറ്റേനു, ഓളെ കളിയൊന്നും പറയണ്ടേനു. അപ്പോൾ ഇതാ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തിട്ടുണ്ടേനു, എൻ്റെ സ്റ്റാറ്റസ് കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ ഇവിടെ നിന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ തന്നെ നമ്മൾ സമയം എത്ര, ഏകദേശം ഒരു 5 മണി 5:30 6 മണി ആവാനായിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ അത്യാവശ്യം
ദിവസം ഇരട്ട പിടിച്ചിട്ട് ബാങ്ക് കൊടുത്തിട്ടുണ്ടേനു ഇവിടുന്ന് പോകുമ്പോൾ തന്നെ. അങ്ങനെ ഇനി നെക്സ്റ്റ് പുറത്തേക്ക് പോക്കാന്ന് കേട്ടാ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ 45% ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നു എന്നാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ ഞാൻ ഇനിയും ഇൻഷാല്ല വീഡിയോ ഇട്ടോണ്ടെടുക്കും. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി അടിച്ച് വെക്കുക, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടാ. അപ്പോൾ ഇതാണ് പെരുങ്ങത്തൂര പാലം, പുഴയ്ക്ക് മേലെയുള്ള പാലമാണ്. ഇത് നാദാപുരം അല്ല കോഴിക്കോട് കണ്ണൂർ ജില്ലേനെ ബന്ധിപ്പിക്കുന്ന പാലാണ് കേട്ടോ. നമ്മളെല്ലാം പഠിക്കുന്ന സമയത്ത് പറയുമോ കോഴിക്കോട് ഹർത്താലാണെങ്കിൽ പറയുമോ പാലത്തിൻ്റെ ഇപ്പറല്ലേ നമുക്കും ഹർത്താൽ തന്നോടെന്ന് ചോദിക്കും. അപ്പോൾ അതുപോലെ നല്ല നല്ല ഓർമ്മകളെല്ലാം ഞാൻ പെരുങ്ങത്തൂർ NM സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. നല്ല വൈബുള്ള അതുകൊണ്ട് ആ ഒരു ഓർമ്മയെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങോട്ട് വരാനെല്ലാം. അപ്പോൾ ഇവിടുന്ന് ഇവരെല്ലാം എന്തെല്ലോ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ വീഡിയോ മ്യൂട്ടാക്കിയിട്ടാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വ്യൂ കണ്ട, ഈ ഒരു വൈകുന്നേരമുള്ള സൺസെറ്റ് വരുന്ന ആ ഒരു വ്യൂ നല്ല രസമുണ്ട്. അപ്പോൾ ചോദിക്കും സൺസെറ്റ് വരാൻ ഇതെന്താ കടലോ, കടലല്ല കേട്ടാ പുഴയാണ്, അതിൻ്റെ മേലത്തെ ആ ഒരു റെഡ് കളർ ആകാശത്ത് കണ്ടുകൊണ്ടാണ് വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാണ് നമ്മൾ പോക്കാന്ന് കേട്ടാ. ഇപ്പം തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ടേനോ, ഇനി നേരെ പുറത്തേക്ക് പോക്കാന്ന്. അപ്പോൾ പോകുന്ന വഴിക്ക് എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പൂക്കോത്ത് പോയിട്ടുണ്ടേനോ കുറച്ച് ഫ്രൂട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ പോയ ടൈമിന് ഞാനൊരു ഷോപ്പിൽക്കാരി, അപ്പോൾ ആ ഷോപ്പിലുള്ള ഓരോ പേര് പറഞ്ഞത് അബ്ദുൽ ഗഫൂർ, ആ ഗഫൂർ എന്ന് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ഓറ് ഞാൻ ഗൂഗിൾ പേ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഓർ ആ ഗൂഗിൾ പേ ഉണ്ട്, എനിക്കും ഗൂഗിൾ പേ എന്ന് വെച്ചിട്ട് ഞാൻ ആനക്കും ഗൂഗിൾ പേ ഉണ്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഓറും അറിയാം ഞാൻ എല്ലാം എനിക്ക് യൂട്യൂബ് ഉണ്ട്, ഞാൻ വേണേ നിങ്ങളെ യൂട്യൂബിലൂടെ. അപ്പോൾ ഓർ ഒരു വേഗം എന്നാൽ എന്നെ യൂട്യൂബിലൂടെ എൻ്റെ പീഡി എല്ലാം കാണിക്കുക എന്നിട്ട് ഇവിടെ ഭയങ്കര ഡിസ്കൗണ്ട് ഉണ്ടെന്നെല്ലാം പറയാന്ന് പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ. ഓർ നല്ല അടിപൊളിയായിട്ട് പോസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ട് ഞാൻ ആ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഓർ സബ്സ്ക്രൈബ് ചെയ്യും, വീട്ടിലെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. അപ്പോൾ പൂക്കോത്തുള്ള ആൾക്കാർ എന്തായാലും ഗഫൂർക്ക് എൻ്റെ പീഡിയെല്ലാം ഒന്ന് പോവുക, ഫ്രൂട്ട് വാങ്ങുക എന്നിട്ട് പറയുക ഈ ഒരു ചാനലിൽ കണ്ടിട്ട് വരുന്നതെന്നൊന്ന് പറയണം കേട്ടാ. ഇനി ഓർ കണ്ടിട്ടില്ലെങ്കിൽ പ്ലീസ് ഈ ലിങ്ക് അല്ല സോറി ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക വേണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ഇറ്റ്സ് മീ ജസ്മീസ് വേൾഡ്.